ഈ കോലൈസ് കഴിക്കാത്തവരായി നമ്മുടെ ഇടയിൽ ആരാ ഉള്ളത്? പണ്ടത്തെ ഏറ്റവും നല്ല ഓർമ്മകളിൽ ഒന്നായിരിക്കും മണി അടിച്ചെത്തുന്ന ആ ഒരു വണ്ടിയും ഒലിച്ചു തീരും മുന്നേ കൊതിയോടുകൂടെ കഴിക്കുന്ന ആ ഒരു കോലൈസിന്റെ ഓർമ്മകളും എല്ലാം. ഈ കോലൈസ് ഇംഗ്ലീഷിൽ പോപ്സിക്കിൾ. ഇത് ആദ്യമായി ഇതിന്റെ മോഡേൺ രൂപത്തിൽ ഉണ്ടാക്കിയതിന്റെ കഥ അറിയണ്ടേ? മനഃപൂർവ്വമല്ലാതെ സംഭവിച്ച ഒന്നായിരുന്നു അത്. 1905 US-ൽ വെച്ച് 11 വയസ്സ് മാത്രം പ്രായമുള്ള ഫ്രാങ്ക് എപ്പേഴ്സൺ സോഡയും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക് അന്നത്തെ ഹിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അവനത് മിക്സ് ചെയ്ത് വീടിന് പുറത്തു വെച്ച് പോയി. കഠിനമായ തണുപ്പിന്റെ സമയമായതുകൊണ്ട് തന്നെ അത് അവിടെ ഇരുന്ന് ഫ്രീസായി. പിന്നീട് എപ്പേഴ്സൺ കാണുന്നത് ഫ്രീസായി അവൻ ഇളക്കിയ ആ സ്പൂണോട് കൂടെ ഒരു കോലിന്റെ രൂപത്തിൽ എടുത്തു കഴിക്കാവുന്ന ഒരു സാധനമായി അത് മാറിയിരിക്കുന്നതാണ്. എപ്സിക്കിൾ എന്നാണ് അതിന് ആദ്യം പേരിട്ടത്. 1923 തനിക്ക് 18 വയസ്സായപ്പോൾ എപ്പേഴ്സൺ അതിന് പേറ്റന്റ് നേടിയെടുത്തു. പിന്നീട് പോപ്സിക്കിൾ എന്ന പേരിൽ സംഭവം കയറി ഹിറ്റായി. ഐസ്ക്രീം ഇൻഡസ്ട്രിയിലെ ഒരു വഴിത്തിരിവായി തന്നെ ഇതിനെ കാണാം.